പ്രകൃതിയും ഒരുങ്ങുന്ന ദിനങ്ങൾ. അതെ, ജാതി മത ഭേദമന്യേ മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന കേരളത്തിന്റെ ദേശീയ ഉത്സവമായ തിരുവോണം ഇതാ വരവരും. മഞ്ഞ കാർക്കിടകത്തിന്റെ കാളും നീങ്ങി തെളിഞ്ഞ ആഘോഷത്തിൽ പൂക്കളും വർണ്ണക്കേടുകളും സുവർണ മേഘങ്ങളും ഓണനാളുകളുടെ മാറ്റി കൂട്ടാനായി ഇതാ ചേർന്നത്. പേടി സത്യം പോലെ തോന്നി നിൽക്കുന്ന കർക്കിടക വരവിയുടെ നാളുകളിൽ സമൃദ്ധിയുടെ ചിങ്ങമുക്ക് കർഷകർ സമൃദ്ധിയുടെ നാളുകളിലേക്ക് ണരും പൊന്നിൻ തിരുവോണം മാവേലിപ്പമ്പുരാനെ പൊന്നൊരു തിരുവോണം മലയാള പെരുമയിലുണരും പൊന്നിൻ തിരുവോണം മാവേലി തമ്പുരാനെ പൊന്നൊരു തിരുവോണം പുലികളെയും പൂവിളിയും സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം ഇത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം ഇത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സമത്വത്തിന്റെ സന്ദേശമാണ് ഓണം, ഒരുമയുടെ സന്ദേശമാണ് ഓണം. ഈ ആഘോഷവേളയിൽ സ്വാഗത പ്രസംഗത്തിനായി കുമാരി അൽക ബിനുവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാന്യ സദസ്സിന് വന്ദനം. ഓണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം മധുര ഓർമ്മകൾ ഉണർത്തുന്ന സുന്ദര കാലമാണ്. എന്നാൽ ആർപ്പുവിളികളോടെ എതിരേൽക്കേണ്ട ഓണത്തെ നമ്മൾ ഇന്ന് മാസ്ക് ധരിച്ച് എതിരേൽക്കേണ്ട അപൂർവ കാലഘട്ടത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. കോവിഡ് പ്രതിസന്ധി ഓണാഘോഷത്തെ കാര്യമായി ബാധിക്കുമെങ്കിലും അതിജീവനത്തിന്റെ കരുത്ത് നമ്മൾ കാണിച്ചേ മതിയാകൂ. എങ്ങനെയാണെങ്കിലും ഓണാഘോഷം നമ്മളൊരു പുത്തൻ ഉണർവ് സൃഷ്ടിക്കുക തന്നെ ചെയ്യും. മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന പാട്ട് കേൾക്കാത്തവരായി ആരുമില്ല. മാവേലി ഭരിച്ച കാലഘട്ടത്തിലെ നന്മയും സന്തോഷവും അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കോവിഡ് എന്ന ഈ വലിയ പ്രതിസന്ധിക്കിടയിലും ഓണം ആഘോഷിക്കുക എന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണ്. എങ്കിലും എന്തിനേയും ധൈര്യത്തോടെ അതിജീവിക്കുന്ന നമ്മൾ അതിനും ഒരു വഴി കണ്ടെത്തുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ നമ്മുടെ ഓണാഘോഷം. ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി മേരിഗിരി സ്കൂൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഇന്നത്തെ ഈ എളിയ ഓണാഘോഷ പരിപാടിയിലേക്ക് നമ്മുടെ സ്കൂളിന്റെ നെടുംതൂണായി പ്രവർത്തിക്കുന്ന സ്നേഹ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ രജീഷ് കറിയെ സ്വാഗതം ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഏറെ പ്രശസ്തയായ ഒരു വ്യക്തിത്വത്തെയാണ് ഇന്ന് നമുക്ക് വിശിഷ്ട അതിഥിയായി ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ അവർ ഒരു നർത്തകി കൂടിയാണ്. ഇന്ന് ഈ അവസരത്തിൽ എന്റെയും മേരിഗിരി സ്കൂളിന്റെയും പേരിൽ ശ്രീമതി മെജോ ജിജോയെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂടെ തന്നെയുള്ള ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ബ്രദർ ബിജു മാഡം സി എസ് ടിയെയും ഈ കൂട്ടായ്മയിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ പി ടി എ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ മനു ജോസഫ് വാഴപ്പിള്ളിയെയും ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഓണാഘോഷ പരിപാടിയിലേക്ക് അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മോടൊപ്പം ഉണ്ടാകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നമ്മുടെ വൈസ് പ്രിൻസിപ്പൽമാരായ മനോജ് കുര്യാക്കോ സാറിനെയും പ്രദ്യുമ്നൻ സാറിനെയുമാണ്. കൂടാതെ അക്കാഡമിക് സെക്രട്ടറി സേവ്യർ സാറിനെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഹൃദ്യമായ
അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സമൃദ്ധിയുടെയും സമത്വത്തിന്റെയും സന്തോഷത്തിന്റെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓണം എന്ന് കേൾക്കുമ്പോൾ ഓലക്കുടയും ചൂടി വരുന്ന മഹാബലി തമ്പുരാന്റെ ചിത്രമാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ തെളിയുന്നത്. ആ മഹാബലി തമ്പുരാന്റെ ഐതിഹ്യം പങ്കിടാനായി നമ്മോടൊപ്പം ചേരുന്നു ദിയ വാസുദേവ്. ഏവർക്കും നമസ്കാരം. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. കലണ്ടർ പ്രകാരം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും മലയാളം കലണ്ടർ പ്രകാരം ചിങ്ങമാസത്തിലുമാണ് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. ഓണാഘോഷ സമയത്ത് നമ്മൾ കേരളം സന്ദർശിക്കുന്ന മഹാബലിയുടെ ഓർമ്മയ്ക്കായാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യെ ഓണം ആഘോഷിക്കുന്നു. ഓണം സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും നിലവിലുണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. കേരളത്തിൽ ഓണം തമിഴ്നാട്ടിൽ നിന്ന് സംക്രമിച്ചതാണെന്നാണ് വിദഗ്ധ മതം. AD 8 വരെ ദ്രാവിഡ ദേശം പല നിലയും സമാനമായിരുന്നു. ഒരു സ്മരണയുടെ പ്രതീകമായിട്ടാണ് ഇത് തുടക്കം കുറിച്ചത്. അത് മഹാബലിയുടെ സ്മരണയ്ക്കായാണ്. വാമന വിജയത്തെ അടിസ്ഥാനമാക്കി ഇത് ക്ഷേത്രോത്സവമായിട്ടാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് ഇത് ഗാർഹികോത്സവമായി മാറി. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. തൃക്കാക്കരയാണ് ഓണത്തപ്പന്റെ ആസ്ഥാനം. പക്ഷേ അവിടെ മഹാബലിക്ക് പകരം വാമനനെയാണ് ആരാധിക്കുന്നത്. ഒരു പക്ഷേ വാമനൻ മഹാബലിക്ക് മേൽ വിജയം കൈവരിച്ചത് തൃക്കാക്കരയിൽ വെച്ചാവാം. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന കഥയ്ക്ക് പ്രധാനമുണ്ട്. ഒന്നിലധികം ഐതിഹ്യങ്ങളുള്ള ഒരു ആഘോഷമാണ് ഓണം. പ്രധാന ഐതിഹ്യം മഹാബലിയുടേത് തന്നെ. ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ 18 മുതൽ 23 വരെയുള്ള അധ്യായങ്ങളിലായി ഭഗവാൻ വിഷ്ണുവിന്റെ വാമന അവതാരത്തെ പറ്റിയും മഹാബലി ചക്രവർത്തിയെ കുറിച്ചും പറയുന്നുണ്ട്. മഹാബലി എന്ന വാക്കിനർത്ഥം വലിയ ത്യാഗം ചെയ്യുന്നവൻ എന്നാണ്. അസുര രാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. മഹാബലിയുടെ ഭരണകാലത്തിൽ അസൂയാലുക്കളായ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടുന്നു. അക്കാലത്ത് മനുഷ്യരെല്ലാം ഒരേപോലെയായിരുന്നു. കള്ളവും ചതിയും പൊളിവചനവും ഒന്നും തന്നെ ഇല്ലായിരുന്നു. എങ്ങും എല്ലായിടത്തും സമൃദ്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഹാബലിയുടെ ഐശ്വര്യത്തിൽ അസൂയാലുക്കളായ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയ്ക്കായി 3 അടി മണ്ണ് മഹാബലിയോട് ആവശ്യപ്പെട്ടു. വിശ്വസിത്ത എന്ന യാഗം ചെയ്തുകൊണ്ടിരുന്ന മഹാബലി വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു കഴിഞ്ഞ് ഭിക്ഷയ്ക്കായി 3 അടി മണ്ണ് നൽകാമെന്ന് പറഞ്ഞു. ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യയുടെ വിലക്ക് വകവെക്കാതെ മഹാബലിക്ക് 3 അടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. ആകാശമുട്ടെ വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ 2 അടി തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. 3-ാമതടി കാല് വെക്കാൻ സ്ഥലമില്ലാതായപ്പോൾ മഹാബലി തന്റെ ശിരസ് തന്നെ നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചനനാക്കി സുതലത്തിലേക്ക് ഉയർത്തി. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ തന്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും വാമനൻ മഹാബലിക്ക് നൽകി. അങ്ങനെ തന്റെ പ്രജകളെ അദൃശ്യനായി എല്ലാ തിരുവോണ നാളിലും എല്ലാ വർഷവും കാണാൻ വരുമെന്നാണ് എല്ലാ മനുഷ്യരുടെയും വിശ്വാസം. ഇനി നമുക്ക് കുറച്ച് ഓണ വിനോദങ്ങളെ കുറിച്ച് നോക്കാം. കൈകൊട്ടി കളി. സ്ത്രീകളുടെ ഇടയിൽ പൊതുവായിട്ടുള്ള ഒരു കളിയാണ് കൈകൊട്ടി കളി. പുലിക്കളി. 1.5 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് തൃശൂരിന്റെ പുലിക്കളി. ഓണക്കുമ്മാട്ടി. തൃശൂർ, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി. പിന്നെ ഓണത്തല്ല്, ഏറ്റവും പഴക്കമേറിയ ഓണക്കാല വിനോദമാണിത്. കമ്പിത്തായം കളി. ചതുരാകൃതിയിലുള്ള ഒരു ഓട് നിലത്ത് ഉരുട്ടി കളിക്കുന്ന കളിയാണിത്. വടംവലി, വാരക്കളി, സുന്ദരിക്ക് പൊട്ടുകൂത്ത്, നായയും പുലിയും വെക്കൽ, തലപ്പന്തുകളി, കിളിത്തട്ടുകളി,
ഇങ്ങനെ ഒരുപാട് കളികൾ ഇനിയുമുണ്ട്. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. ഏവർക്കും ഓണാഘോഷത്തെ പറ്റിയും ഐതിഹ്യവും കളിയെ കുറിച്ചും ഉള്ള ഒരു രൂപം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണാഘോഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മഹാബലിയുടെ ആണ്ടുതോറുമുള്ള പ്രജാ സന്ദർശനത്തിന് തുടക്കമായി ഇതാ നമുക്ക് നമ്മുടെ മാവേലിയെ വരവേൽക്കാം. എല്ലാവരും ഒരുങ്ങിക്കോളൂ. ഒരുമയുടെ സന്ദേശമാണ് ഓണം നമുക്ക് പകരുന്നത്. ഐശ്വര്യത്തിന് വേണ്ടി അധ്വാനിച്ചു, ആരോഗ്യത്തിന് വേണ്ടി ആഹ്ലാദിച്ചു ശീലിച്ചിട്ടുള്ള ജനങ്ങൾക്ക് ഓണം ഒരു ഉത്സവം തന്നെയാണ്. ഈ ഉത്സവ ആഘോഷ വേളയിൽ നമ്മുടെ മേരിഗിരി കുടുംബത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ റെവറൻ ബ്രദർ ഡോക്ടർ റജീസ് കറിയ CSTM അധ്യക്ഷ പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഓക്കേ, താങ്ക് യു വെരി മച്ച് വിന്നി. ബഹുമാനപ്പെട്ട മാനേജർ ബിജു മാടൻ CST, വൈസ് പ്രിൻസിപ്പൽസ് മനോജ് സാർ ആൻഡ് പ്രത്യുമ്നൻ സാർ, PTA പ്രസിഡന്റ് ഡോക്ടർ മനു, ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥികളായിരിക്കുന്ന മെജോയും കുഞ്ഞുങ്ങളും, സ്പെക്ടർ ടീച്ചേഴ്സ്, പേരൻസ് ആൻഡ് മൈ ബിലവഡ് സ്റ്റുഡൻസ്, നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ഓണത്തെ കുറിച്ച് ഒരു ചെറിയ വിവരണം ദിയ നമുക്ക് പറഞ്ഞു തന്നു. നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ അല്പം കൂടെ വിശദമായിട്ട് ദിയ നമുക്ക് പറഞ്ഞു തന്നപ്പോൾ ഈ ഓണത്തിന്റെ ഒരു മഹാത്മ്യം, അതിന്റെ ഒരു ആവശ്യകത, നമ്മളുടെ സംസ്കാരവുമായിട്ട് എങ്ങനെ അത് ഇഴുകി ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി. മലയാളികളായ ഓരോരുത്തരും, അവൻ എവിടെ ആയിക്കൊള്ളട്ടെ, അവനിപ്പം വിദേശ രാജ്യങ്ങളിൽ കാനഡ ആയിക്കൊള്ളട്ടെ, മിഡിൽ ഈസ്റ്റിൽ ആയിക്കൊള്ളട്ടെ, ഇനി ഒരു അവസരം കിട്ടി ഇനി നമ്മൾ ബഹിരാകാശത്ത് പോയാലും നമ്മൾ പോകുമ്പോൾ ഒരു ഇലയും കുറച്ച് ഓണവിഭവം ഉണ്ടാക്കാനുള്ള സാധനങ്ങളുമായിട്ട് നമ്മൾ പോകുകയുള്ളൂ. ഒപ്പം തന്നെ നമ്മൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത്, പെണ്ണുങ്ങളാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ വെള്ളമുണ്ട് ഒക്കെ ഉടുത്ത്, എന്ന് വെച്ചാൽ അത് നമ്മുടെ തനതായ ഒരു ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകമാണ് നമ്മുടെ ഈ ഓണം. അത് നമ്മളെല്ലാ മതസ്ഥരും ഒരുപോലെ ആഘോഷിക്കുന്ന, എന്ന് വെച്ചാൽ നമ്മളെ ഒത്തൊരുമിപ്പിക്കുന്ന ഒരു ഏറ്റവും മഹത്തായ ഒരു ഫാക്ടറാണ് നമ്മളുടെ ഈ ഓണാഘോഷം. തീർച്ചയായിട്ടും നമ്മുടെ അമൽജിത്ത്, നമ്മളുടെ പ്രിയപ്പെട്ട മാവേലിയായിട്ട് ഇന്ന് എത്തിയിരിക്കുന്നു, നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. അധികാരികളും നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ ഒരുപാട് വളരാനായിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ എന്താ പറയാ, വേർപിരിയാനായിട്ടുള്ള ഒരു ടെൻഡൻസിയാണ് ഇപ്പൊ നമുക്ക് മലയാളികൾക്കുള്ളത്. അങ്ങനെയല്ല നമ്മൾ ആകേണ്ടത്. നമ്മൾ എല്ലാവരും ഈ ഒരു ഓണം നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. നമ്മൾ ആരായിക്കൊള്ളട്ടെ, ഏത് പൊസിഷനിലുള്ള ആളായിക്കോട്ടെ, ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ, ഏത് ചിന്താഗതിപ്പെട്ടവരായിക്കൊള്ളട്ടെ, എന്തായാലും നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി ജീവിക്കേണ്ടവരാണ്. അതായത് ഒരാളുടെ അല്ലെങ്കിൽ അവൻ വേറൊരാൾ വിഷമിക്കുന്നത് കാണുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാതെ അവന്റെ ഒപ്പം നിൽക്കേണ്ടവരാണ്. ഇനി ഒരാളുടെ സന്തോഷത്തില് നമ്മളും സന്തോഷിക്കേണ്ടവരാണ്, ഒരാളുടെ വിജയത്തില് അത് കണ്ട് ആനന്ദിക്കേണ്ടവരാണ്. അതാണ് നമുക്ക് ഈ ഓണം നൽകുന്ന സന്ദേശം. തീർച്ചയായിട്ടും മേരിഗിരി, ഓക്കെ, നമുക്ക് അറിയാം കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷത്തെ നമ്മളുടെ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ എല്ലാം നമ്മളുടെ ഓണാഘോഷം എന്തുമാത്രം ആഘോഷമായിരുന്നു. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം നമ്മൾ എല്ലാവർക്കും ഓണസദ്യ, അതുപോലെ പലതരത്തിലുള്ള മത്സരങ്ങൾ, എന്ന് വെച്ചാൽ നമുക്കത് ഒരുപാട് ഓർമ്മകൾ നൽകുകയാണ്. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്ത് നമുക്ക് ആ ഒരു നല്ല ഓർമ്മകള് ഈ ഓണം
നമുക്ക് നൽകുന്നുണ്ടേ എങ്കിൽ തന്നെ അത് നമുക്കൊരു ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകമാണ്. വരും വർഷങ്ങളിൽ നമുക്ക് പഴയതുപോലെ ഓണാഘോഷം അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാനായിട്ടുള്ള അവസരം ജഗദീശൻ നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ മെജോ, നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന മെജോ ഓണത്തിന്റെ അല്ലെങ്കിൽ ഓണത്തപ്പന്റെ നാട്ടിൽ നിന്നുള്ള ആളാണ്, തൃക്കാക്കരക്കാരിയാണ്. അപ്പൊ തീർച്ചയായിട്ടും തൃക്കാക്കരക്കാരിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു സ്റ്റുഡൻറ്റും കൂടിയാണ് നമ്മുടെ മെജോ. മെജോ നല്ലൊരു നർത്തകിയാണ്. മെജോയെ കഴിഞ്ഞും നന്നായിട്ട് ഡാൻസ് കഴിക്കുന്നവരാണ് മെജോയുടെ മൂന്ന് പെൺമക്കളും. അപ്പൊ അതൊരു ഒരു നല്ല സന്തുഷ്ടമായൊരു കുടുംബമാണ്, കലയെ സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പൊ മെജോയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ എല്ലാവർക്കും, ഞാനിപ്പോ ട്രാവലിംഗ് ആണ്, തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഓണത്തിന്റെ ആ ഒരു ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സന്തുഷ്ടിയുടെയും എല്ലാത്തിന്റെയും ആ ഒരു ഓണത്തിന്റെ എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു വരും. ആ തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്താണ് പൂർവാധിക ശക്തിയോടുകൂടി നമ്മൾ ഓണത്തെ അതിന്റെ എല്ലാ നന്മകളോടും കൂടി നമ്മൾ ആഘോഷിക്കും. അപ്പം എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കും, വീട്ടുകാർക്കും, അതുപോലെ തന്നെ അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ഓണത്തിന്റെ ആശംസകൾ സ്നേഹത്തോടുകൂടി നേർന്നു. നമസ്കാരം. താങ്ക് യു. സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഉത്സവമായ ഈ ഓണക്കാലത്തും നാം ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമ്മളെ സജീവമാക്കുന്നതിന് സാമൂഹിക മാധ്യമങ്ങൾ ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. നമ്മുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ സാമൂഹിക മാധ്യമങ്ങളെ പോലെ മറ്റൊരു വേദി. നൃത്തം ഒരു ഹോസരയാക്കിയ ഒരു കുടുംബത്തിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി എത്തിയിരിക്കുന്നത്. തന്റെ ലക്ഷ്യ യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും സുപരിചിതയായ ഒരു വ്യക്തിത്വമാണ് ശ്രീമതി മെജോ ജിജു. ഏറെ സ്നേഹത്തോടും അഭിമാനത്തോടും മേഡത്തെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു. ഓക്കെ, ഗുഡ് മോർണിംഗ്. താങ്ക് യു സോ മച്ച് ഡോക്ടർ റെജി. ആക്ച്വലി എനിക്ക് ഡോക്ടർ റെജി എന്നല്ല, എനിക്ക് മാത്യു ബ്രദർ എന്ന് വിളിക്കാനാണ് കുറച്ചും കൂടി ഇഷ്ടം, കുറച്ചും കൂടി ഫെമിലിയർ. അതാണ് കാരണം എന്നെ പഠിപ്പിച്ചപ്പോൾ ഞാൻ വിളിച്ചിരുന്നത് അങ്ങനെയാണ്. പിന്നെ അപ്പൊ വൺസ് അഗൈൻ താങ്ക്സ് ഡോക്ടർ റെജിക്കും അതുപോലെ തന്നെ മേരിക്ക് സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും ഞങ്ങളെ ഇങ്ങനൊരു ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയേന്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളെ ഒരു സെലിബ്രേഷനിൽ, നിങ്ങളുടെ ഈ സ്കൂൾ സെലിബ്രേഷനിൽ എനിക്കും അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ. പിന്നെ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ സ്കൂൾ ലൈഫാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു ലൈഫ്. അതുപോലെ ടീച്ചേഴ്സ്, എന്നെ ഈ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സ്കൂളിലെ എൻ്റെ ടീച്ചേഴ്സ് ആണ് എൻ്റെ കല, എൻ്റെ ഒരു എന്താണ് എൻ്റെ ഉള്ളിലത്തെ ആ ഒരു അറിയിച്ച് കാണിച്ചു തന്നത് എന്നെ പഠിപ്പിച്ച എൻ്റെ സാറാണ്. പ്രത്യേകിച്ച് ഒരു ദിലീപ് എന്നൊരു സാറുണ്ട്, ഇപ്പൊ സാറ് ജീവിച്ചിരിപ്പില്ല, പക്ഷെ ആ സാറാണ് ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ വലിഞ്ഞിരുന്നപ്പം ആ സാർ എന്നെ പ്രൊമോട്ട് ചെയ്തായിരുന്നു. മാത്യുപദ്രാണെങ്കിൽ എന്നെ നന്നായിട്ടാണ്, ഞാൻ ഭയങ്കര നോട്ടി ഗേൾ എന്നാ പറയുന്നത്. പക്ഷെ അതിനെല്ലാം അതിനൊരു ബേസ് എന്റെ സ്കൂൾ ലൈഫാണ്. സോ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ നിങ്ങൾ വഴക്ക് പറയുകയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ മക്കളോടൊക്കെ പറയും, അവർ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ അവർ പറയും, അമ്മ ആ ടീച്ചർ എന്നെ ഇങ്ങനെ പറഞ്ഞു, അമ്മ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞു, അമ്മ അങ്ങനെ എനിക്കും അങ്ങനെ. അപ്പൊ ഞാൻ പറയും, അതൊക്കെ പറയുന്നത് ആക്ച്വലി സ്കൂൾ ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ സമയം കളയുന്നത് അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല, പകരം സ്കൂളിലത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ ഏത് ലെവലിലേക്ക് എത്തിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ ഓരോന്നും പറയുന്നതെന്ന് ഞാൻ പറയും. ഇടയ്ക്കൊക്കെ കുഞ്ഞുമക്കൊക്കെ ആദ്യമൊക്കെ ഞാൻ നിങ്ങളുടെയൊക്കെ കാലത്ത് പഠിക്കുമ്പോ എന്നൊക്കെ ഇങ്ങനെ വല്ല ടീച്ചേഴ്സോ സാറുമാരോ ടീച്ചേഴ്സൊക്കെ വഴക്കൊക്കെ പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ അത് മനസ്സിലാക്കുന്നത് എന്താണ് അതിൻ്റെ ഒരു അവരാ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു പൊരുൾ എന്താണെന്ന് ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു സ്കൂൾ ലൈഫ് എൻജോയ് ചെയ്യാം. പിന്നെ സത്യം പറഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ എൻജോയ് ചെയ്യുന്നതിൻ്റെ അത്രയും കൂടി ഇവിടുത്തെ ഒരു മക്കൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ആക്ച്വലി ഇപ്പൊ ഡോക്ടർ റെജി പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഓണസദ്യ സെലിബ്രേഷൻസ് അങ്ങനെ നല്ല രീതിയിൽ ചെയ്യാം, ഇവിടുത്തെ മക്കൾക്ക് ഒന്നും അത് കിട്ടുന്നില്ല. ജസ്റ്റ് ഒരു ഫോർമൽ ആണ് സ്കൂളിലൊക്കെ, ആ കേരളത്തിന്റെ ഒരു ഉത്സവം ഒരു ഫെസ്റ്റിവൽ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നു. പക്ഷെ ആസ് യൂഷ്വൽ സ്കൂൾ യൂണിഫോം
തന്നെ പോകുന്നു. അതിൽ കുറച്ച് പേര് ഡാൻസ് ചെയ്യാൻ പേര് മാത്രം പാവണം ബ്ലൗസ് ഒക്കെ ഇട്ട് വരുന്നു. അത് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. ആക്ച്വലി കോവിഡ് സമയത്ത് നിങ്ങൾക്ക് അത് പറ്റുന്നില്ല, നെക്സ്റ്റ് ഇയർ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാം. പിന്നെ എത്രയും പറയാനുള്ള, പ്രാർത്ഥന കൂടെ ഉണ്ടാകുക. എപ്പോഴും പ്രാർത്ഥന കൂടെ കൈപിടിക്കുക. ടീച്ചേഴ്സിന്റെ ആയാലും അവരുടെയൊക്കെ എപ്പോഴും സ്പെഷ്യൽ ബ്ലെസ്സിങ്, അത് എപ്പോഴും ഉണ്ടാവും. അവരെ ഹേർട്ട് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, നമ്മളിപ്പോ ഒരു എന്തെങ്കിലും കാര്യം ചെയ്താലും, നമ്മൾ വഴുക്ക് പറഞ്ഞാലും അത് നമ്മളെ വിഷമം വിചാരിക്കരുത്. ഒരു വെച്ച് വിഷമൊക്കെ തോന്നില്ല എന്നല്ല നമ്മളല്ലേ, പക്ഷെ വിഷമം തോന്നില്ല. അവർ ഒരിക്കലും ഹേർട്ട് ചെയ്യാതിരിക്കുക. കാരണം മാതാപിതാ ഗുരുദൈവം എന്ന് പറയുന്നത് ചുമ്മാതെയല്ല, അതെങ്കിൽ ബ്ലെസ്സിങ്. നമ്മളുടെ മരണം വരെ എപ്പോഴും ഉണ്ടാവും. മാതാപിതാക്കൾ നമ്മൾ ബ്ലെസ് ചെയ്യുന്ന പോലെ തന്നെ ഗുരുക്കന്മാർ നമ്മൾ ബ്ലെസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പൊ എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഇതാണ് എന്റെ മക്കള്. ഇതെന്റെ മൂത്ത മോള് ജൊഹാന, ഇതെന്റെ രണ്ടാമത്തെ മോള് ജൊനാദ, ഇതെന്റെ മൂന്നാമത്തെ ആള് ജുനൊറാന. ഇവരടങ്ങിയതാണ് ഞങ്ങളുടെ ഒരു ഇത്. ഞങ്ങൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ് ഡാൻസ് പ്രോഗ്രാം. പക്ഷെ അത് നല്ല രീതിയിൽ ഇങ്ങനെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഇവിടെ വരെ എത്താൻ പറ്റി. ഇനിയും തുടർന്നുള്ള സപ്പോർട്ടിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ ആഗ്രഹിക്കുന്നു. വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച് ആൻഡ് അഡ്വാൻസ് ഹാപ്പി ഓണം ടു ഓൾ യു. ഈ ഓണാഘോഷത്തിന് മാറ്റു കൂട്ടുന്നതിനായി ഒരു ഗാനവുമായി എത്തുന്നു അബിയ മാൽഗഞ്ച് ഗുരു. കാറ്റിന്റെ സഞ്ചാരം ഇരയിട്ട് വിളമ്പുന്ന രുചികളിൽ വിടരുന്നവയരൂണിന്റെ സന്തോഷം കോടി മലരോള പാട്ട് പാവനിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോള പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പാലിക്കുയിലേ വരവായാൽ ചൊല്ല് തിരുവാവണിരാവ് മനസ്സാകെ മലയാള ചുണ്ടിൽ മലരോള പാട്ട്. താങ്ക് യു അബിയ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും അടയാളമാണ് ഓണം.
ഈ ഒരു അവസരത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി നമ്മുടെ മാനേജർ റെവറൻഡ് ബ്രദർ ബിജു മാഡൻ സി എസ് ടിയെ സ്നേഹിക്കുന്നു. റെസ്പെക്റ്റഡ് പ്രിൻസിപ്പൽ റെജി ബ്രദർ, ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ശ്രീമതി മെജോ ജിജോ, നമ്മുടെ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് മാനു ഡോക്ടർ, സ്കൂൾ വൈസ് പ്രിൻസിപ്പൽമാരായ പ്രതിപ്നൻ സാർ, മനോജ് സാർ, അക്കാദമി സെക്രട്ടറി സേവ്യർ സാർ, മറ്റു പ്രിയ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ പ്രിയമുള്ള കുട്ടികളെ, ഓണാഘോഷം നമുക്ക് ഒരു പ്രതീക്ഷയുടെയും അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കരുതലിൻ്റെയും ആഘോഷമാണ്. ഓണാഘോഷത്തെ കുറിച്ച് വളരെ വിശദമായ ഐതിഹ്യങ്ങൾ നാം ഇവിടെ കേട്ടു. ഈ ഐതിഹ്യങ്ങളെ കൂട്ടി നിർത്തി എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട മഹാബലിയുടെ ഐതിഹ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, അതായത് ഈ ലോകം വിജയികളുടെ മാത്രമല്ല പരാജയപ്പെടുന്നവർക്കും ഒരു സ്പേസ് ഉണ്ട് എന്നുള്ള ഒരു കാര്യം മഹാബലി തന്റെ ജീവിതത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓരോ ചെറിയ പരാജയങ്ങളും വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലാളിത്യത്തോടു കൂടിയ ഒരു ജീവിതം നയിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ മനസ്സുകളിൽ വലിയ സാന്നിധ്യമുണ്ട് എന്നും ഈ ഓണാഘോഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമതായി ഓർമ്മിപ്പിക്കാനുള്ള കാര്യം, എല്ലാവരെയും സമന്മാരായിട്ട് കാണുക, അതായത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ നിലപാടുകൾ, എന്റെ നിലപാടുകൾ ശരിയെന്ന പോലെ അവരുടെ നിലപാടുകളും അവരുടെ കാഴ്ചപ്പാടുകളും ശരിയാണ്. എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നാം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ സ്നേഹിക്കാനായിട്ട് മറ്റുള്ളവരോട് മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാകുവാനായിട്ട് മറ്റുള്ളവരുടെ മനസ്സുകളിൽ നമ്മൾ ഇടം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഓണാഘോഷത്തോടു കൂടി ഓണാഘോഷം നടത്തുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രാണോ ഓരോ ഓണാഘോഷം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. താങ്ക് യു. നമ്മുടെ ഈ ഓണാഘോഷ വേളയെ നിറപ്പകിട്ടുള്ളതാക്കി തീർക്കാനായി മനോഹരമായ ഒരു ഡാൻസ് പെർഫോമൻസുമായി എത്തുന്നു നന്ദന വിക്കി.
താങ്ക് യു നന്ദന. നമ്മുടെ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ പി ടി എ പ്രസിഡന്റ് ഡോക്ടർ മനു ജോസഫിനെ ഓണാശംസകൾ സംസാരിക്കുന്നതിനായി ആദരപൂർവ്വം. ഗുഡ് ആഫ്റ്റർനൂൺ ടു യു ഓൾ. ബഹുമാനപ്പെട്ട ബിജു ബ്രദർ, ആ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രജീഷ് കരയ സി എസ് പി, ചീഫ് ഗസ്റ്റ് മിസ് മേജു, വൈസ് പ്രിൻസിപ്പൽസ്, ടീച്ചേഴ്സ് നോൺ ടീച്ചിങ് ആൻഡ് മൈഡിയർ ചിൽഡ്രൻ, നമ്മൾ ഈയൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയൊരു ഓണാഘോഷം ആഘോഷിക്കാൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്ന നമ്മുടെ സ്കൂളിന് ആദ്യമായി നന്ദി പറയാൻ ടീം മേരുകിരി. ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും പല ആഘോഷങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ്. എവിടെയും എല്ലായ്പ്പോഴും ഒരു കാർമേഘം വന്ന് മൂടിക്കളഞ്ഞൊരു അവസ്ഥയിലാണ് നമ്മളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഒരു മാറ്റം നമുക്ക് കാണാൻ ആകുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്തിരുന്നാലും ഒത്തൊരുമയോടുകൂടെ മനുഷ്യരാശി എന്നും നിലനിൽക്കുമെന്ന് വിശ്വാസത്തോടെ വീണ്ടും എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു പി ടി എയുടെ വക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, താങ്ക് യു. നമ്മുടെ ഉത്സവങ്ങൾ ഓരോന്നും പ്രകൃതിയുടെ സമ്മാനങ്ങളാണ്. കണ്ണിനും കരളിനും നാവിനും സുഖം പകരുന്ന ആഘോഷങ്ങളിൽ ആറാടി കഴിഞ്ഞ പ്രകൃതിയുടെ തനിമയെ നെഞ്ചേറ്റിയ ഒരു തലമുറ ഇവിടെ ജീവിച്ചിരുന്നു. ഓരോ ആഘോഷങ്ങളും വിനോദങ്ങളുടെ ഉത്സവങ്ങൾ തന്നെ. ഓണക്കാലവും അങ്ങനത്തെ തുമ്പിത്തുള്ളലും ഊഞ്ഞാലാട്ടവും കുമ്മാട്ടിക്കളിയും ഇങ്ങനെ നമുക്ക് പരിചിതമല്ലാത്ത പല ഓണക്കളികളും ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ആ ഓണക്കളികളുടെ നമ്മെ കൊണ്ടുപോവുകയാണ് തോമസ് ഇമ്മാനുവൽ പിള്ള. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണ സന്ദേശം നൽകുന്നതിനായി നമ്മുടെ വൈസ് പ്രിൻസിപ്പൽ മനോജ് സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഓക്കേ, താങ്ക് യു വിന്നി. Am I audible? Yes, sir. Yes. Hello, am I audible?
താങ്ക് യു. ഓക്കെ, റെസ്പെക്ടഡ് പ്രിൻസിപ്പൾ, നമ്മുടെ ബഹുമാന്യനായ ഡോക്ടർ റജി കരിയ സി എസ് ടി, നമ്മുടെ പ്രിയങ്കരനായ മാനേജർ റെവറൻഡ് ബ്രദർ ബിജു മാടൻ സി എസ് ടി, അവ ഇന്നത്തെ നമ്മളുടെ പ്രിയങ്കരിയായ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ശ്രീമതി മെജോജിജി ആൻഡ് ഫാമിലി, നമ്മളുടെ പി ടി എ പ്രസിഡന്റ് നമ്മളുടെ പ്രിയങ്കരനുമായ ഡോക്ടർ മനു ജോസഫ്, വൈസ് പ്രിൻസിപ്പളായ പ്രദ്യുമ്നൻ സാർ, അതോടൊപ്പം തന്നെ അക്കാഡമിക് സെക്രട്ടറി സേജർ സാർ, ടീച്ചേഴ്സ്, മൈ ഡിയർ സ്റ്റുഡൻസ് ആൻഡ് പേരൻസ്, എല്ലാവർക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ ഓണാശംസ. ഞാൻ പറയുന്ന സൗണ്ട് ക്ലിയർ ആണോ എന്നറിയില്ല, കാരണം ഇവിടെ തകർത്ത് മഴ പെയ്യുകയാണ്. ഓണക്കാലത്ത് സാധാരണ നമ്മൾ മഴയെല്ലാം കഴിഞ്ഞ് ഒരു പൂക്കളമൊക്കെ ഇട്ട് ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയില്ല എത്രത്തോളം ക്ലിയർ ആയിട്ട് കേൾക്കാമെന്ന്. പക്ഷെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലേക്ക്, ചെറുപ്പ കാലഘട്ടത്തിലേക്ക് ഒന്ന് പോവുകയാണ്. ഓണത്തിനും നമ്മുടെ എല്ലാ ആഘോഷങ്ങൾക്കും വന്ന മാറ്റങ്ങൾ ഒന്ന് എത്തി നോക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് രണ്ടിലും മൂന്നിലും നാലിലും അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള സംഭവമാണ്. എനിക്കറിയാം, ബാക്കിയുള്ള അധ്യാപകർക്കും എല്ലാവർക്കും നമുക്കറിയാം, നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിൽ ഓണം എന്ന് പറഞ്ഞ ആഘോഷം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും പ്രധാനമായിട്ടും ഓണം എന്നുള്ള ഫെസ്റ്റിവലിനെ കഴിഞ്ഞും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന 10 ദിവസത്തെ അവധിയാണ്. ഒരു നീണ്ട ഓണപ്പരീക്ഷ ഉണ്ടാവും. ആ ഓണപരീക്ഷ ടെൻഷൻ ലെവലിൽ ആ ലാസ്റ്റ് ദിവസത്തെ പരീക്ഷയും കഴിഞ്ഞ് ഇറങ്ങിയൊരു ഓട്ടമാണ് ഈ 10 ദിവസത്തേക്ക്. അന്ന് മുതൽ പിന്നെ പ്ലാനിങ് ആണ്. ഈ ഓണക്കാലത്ത് എന്ത് ചെയ്യണം? രാവിലെ ചെറിയൊരു ബാഗ്, ഒരു കൂടുമായിട്ട് ഇറങ്ങും. പ്ലാസ്റ്റിക് കൂടല്ല കേട്ടോ, ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക് കൂടൊന്നും ഒന്നുമില്ല, ചെറിയൊരു ബാഗുമായിട്ട് ഇറങ്ങും. ചിലപ്പോൾ അത് ഈ വള്ളി കൊണ്ട് കെട്ടിയ ബാഗായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഈ മറ്റേ ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയ ബാഗായിരിക്കും. അങ്ങനത്തെ ഒരു ചെറിയൊരു ബാഗ് എടുത്ത് ഇറങ്ങും. കാരണം റോഡിന്റെ സൈഡിൽ കൂടി എല്ലാം നിറച്ച് പൂക്കളായിരിക്കും. ഇന്നത്തെ പോലെയല്ല, നമുക്കറിയാം കാട് നിറച്ച് ചെറിയൊരു പൂക്കളായിരിക്കും. അന്നുള്ള കുറെ പൂക്കളൊക്കെ ഇന്ന് കാണാൻ തന്നെ ഇല്ല. വാൾത്തം ഉണ്ടായിരുന്നു, റോഡിന്റെ സൈഡിൽ കൂടിയൊക്കെ ജമന്തി പൂക്കളും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇറങ്ങി നടക്കും. എന്റെ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് നേരെ ചെല്ലുന്ന പൂവെടുക്കാനാണ്. കൂട്ടുകാരെല്ലാം കൂടെ കൂടി നടന്ന് ചിലപ്പോൾ 1 കിലോമീറ്റർ നടന്ന് പൂവെല്ലാം പൊറിച്ചുകൊണ്ട് വന്നിട്ട് വീടിന്റെ മുറ്റത്ത് മനോഹരമായ ഈ പൂക്കളത്തിന് വേണ്ടി ചെറിയ തട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഓരോ ദിവസവും 10 ദിവസവും, മൊത്തം മുതൽ 10 ദിവസവും പൂക്കളമിടും. ഓരോ ദിവസവും വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് എൻ്റെ വീട്ടിൽ പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിൽ ആദ്യം ചെയ്യുന്നത്, ഇന്നത്തെ പോലെ മൊബൈൽ ഫോണും വാട്സപ്പും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുത്ത് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഓടി അടുത്ത വീട്ടിലേക്ക് പോവാം. അടുത്ത വീട്ടിൽ ചെല്ലുന്നു, അവരുടെ ഓണപ്പൂക്കളം കാണുന്നു. ആ എൻ്റെ ആ കുറച്ചുകൂടെ വലുത്, അഭിമാനം തോന്നി. അത് കഴിഞ്ഞ് അവധിയല്ലേ, അവധി ആയതുകൊണ്ട് പിന്നെ സ്കൂളിലൊന്നും പോകേണ്ട, ബുക്കെല്ലാം എടുത്തു വെച്ചിരിക്കും. ഇന്നത്തെ പോലെ ടീച്ചേഴ്സ് വലിയ ഹോംവർക്ക് ഒന്നും തരാറില്ല അവധി കാലത്തും നമുക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ നേരെ ഇറങ്ങും. അന്നുള്ള കളികൾ നിങ്ങൾക്കറിയാം, ഇന്നത്തെ പോലുള്ളല്ല, തലപ്പന്ത് കളി. ഉടനെ പോയി കുറെ ഓലയൊക്കെ ഉണ്ടാവും, തെങ്ങിന്റെ ഓലയൊക്കെ പോയി വീട്ടിൽ ചിലപ്പോൾ പടക്ക് വെക്കും. കാരണം തെങ്ങിന്റെ ഓല ഇല്ല, തെങ്ങേ കയറി ഓല വെട്ടിയിടും. എന്നിട്ട് ഓല കൊണ്ട് പന്തുണ്ടാക്കും, നടഞ്ഞ് ഒറ്റകെട്ടും ഇരട്ടകെട്ടും കീറി പല പല ലേയേഴ്സ് ആയിട്ട് പന്തുകൾ ഉണ്ടാക്കും. അതൊരു കഴിവ് വരുന്നു. ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഓലപ്പന്ത് ഉണ്ടാക്കാൻ കഴിയുന്നതായിരുന്നു ഞങ്ങളുടെ ടീമിലെ ഏറ്റവും മികച്ച ലീഡർ. എന്നിട്ട് പന്ത് കളി, അതോടൊപ്പം തന്നെ ചിലപ്പോൾ കുട്ടിയും കോലും കളിക്കും. എനിക്ക് കിളിത്തട്ട്, കുട്ടിയും കോലും, അക്ക് കളി, അങ്ങനെ പല പല കളികളായിരിക്കും. അഞ്ച് ദിവസം ക്രിക്കറ്റും ഫുട്ബോളും ഒന്നും പേരുറപ്പിച്ചിട്ടില്ല, അല്ലെ? ഒന്നും ഞങ്ങളുടെ നാട്ടിൽ 10 ദിവസം. പിന്നെ അതിനിടയ്ക്ക് പല സ്ഥലത്ത് ഓണ മത്സരങ്ങൾ ഉണ്ടാവും. ആ മത്സരങ്ങളിൽ പോയി തലപ്പന്ത് കളി മത്സരം, അതുപോലെ വടം വലി, സൈക്കിൾ സ്ലോ റേസ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരിക്കലും അവനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല സൈക്കിൾ സ്ലോ റേസിന്. അത്ര മിടുക്കനായിരുന്നു. അവരെല്ലാം ഞങ്ങളുടെ വലിയ ഹീറോ. അന്ന് ഈ ലയണൽ മെസ്സിയോ, രാഹുൽ ദ്രാവിഡോ, അല്ലെങ്കിൽ വിരാട് കോഹ്ലിയോ ഒന്നും, ഓക്കെ സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ടായിരുന്നു ഒരു പരിധി വരെ, കാരണം ക്രിക്കറ്റ് കളിക്കുറവായിരുന്നെങ്കിലും കാണാറുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ ഹീറോകൾ എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ആയിരുന്നില്ല. ഏറ്റവും വലിയ ഹീറോകൾ ഈ സൈക്കിൾ സ്ലോ റേസ് എല്ലാ വർഷവും, അടുത്ത വർഷം നോക്കി, ഈ വർഷം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം അവനെ തോൽപ്പിക്കാം. ഇതൊരു കാലമായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞു, മാറിപ്പോയി. കുറെ കാലം കേരളത്തിന് പുറത്ത് ജീവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു പരിധിവരെ ഇപ്പോൾ കേരളത്തെ കഴിഞ്ഞും കൂടുതൽ ഓണം ആഘോഷിക്കുന്നത് കേരളത്തിന് പുറത്തുള്ള മലയാളികളാണ്. ആ സംസ്കാരം വിട്ടുകളഞ്ഞിട്ടില്ല, മാസങ്ങളോളം നീളും. കാരണം ഞായറാഴ്ച മാത്രമേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടുത്തെ പോലെ 10 ദിവസത്തെ അവധി വേറെ എവിടെയും ഇല്ല.
അപ്പൊ ഓണത്തിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളും എല്ലാം മാറി. ഇന്ന് ഒരു പരിധിവരെ നേരത്തെ റജിബ്രദർ പറഞ്ഞ പോലെ നമ്മളെല്ലാം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് പകരം നമ്മളെല്ലാം ഉൾവലിയാൻ തുടങ്ങി. നമ്മൾ ഓരോരുത്തരും ഓരോ ദ്വീപായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്നു ചേരുന്നതിന് പകരം നമ്മൾ എല്ലാവരും മറ്റുള്ളവരെ അകറ്റി നിർത്തുകയാണ്. എല്ലാവരും ഇപ്പം സംശയങ്ങളാണ്, ആരെയും ട്രസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു. ഓണത്തിന്റെ സദ്യ നമുക്കറിയാം, എത്രത്തോളം വെറൈറ്റി പച്ചക്കറികളെല്ലാം കൂട്ടി. പിന്നെ ഏതെങ്കിലും വീട്ടിൽ ഓണം കൂടാൻ പോകുമ്പോൾ എന്താ ഓണത്തിന് ഉണ്ടാക്കുന്നത്? ചിക്കൻ ബിരിയാണി. എനിക്കറിയാം പലരും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും. ആ കാലഘട്ടങ്ങൾ മാറി, ഓണക്കളികൾ മാറി. ഓണം മനസ്സിൽ മാത്രം പലരും കൊണ്ടു നടക്കുന്ന ഒരാഘോഷം, അല്ലെ, ആർക്കോ വേണ്ടി ചെയ്തു കൂട്ടുന്ന ഒരു ആഘോഷമായി തീർന്നിരിക്കുകയാണ്. ഈ ഓണത്തിന്റെ സ്പിരിറ്റ് അല്ലെങ്കിൽ അതിന്റെ ആശയം എന്ന് പറയുന്നത് സമത്വവും സാഹോദര്യവും സമ്പൽ സമൃദ്ധിയുമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒന്നാണെന്നുള്ള ബോധം മലയാളികൾ മാത്രമല്ല, വസുദേവ കുടുംബകം ലോകം മുഴുവൻ തറവാടാണെന്നും എല്ലാ മനുഷ്യരും ഒന്നാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഓണത്തിന്റെ ആശയം നമ്മൾ എല്ലാവരും മനസ്സിലാക്കുകയും ഓണം എന്ന സങ്കല്പം അതിൽ വലുതായി വളരുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ. നന്ദി, നമസ്കാരം. താങ്ക് യു സർ ഫോർ യുവർ വണ്ടർഫുൾ വേർഡ്സ്. സംഗീതം ഓരോ മനസ്സുകൾക്കും ആനന്ദം പകരുന്നതാണ്. നമ്മുടെ ഈ ഓണാഘോഷത്തെ സംഗീത സാന്ദ്രമാക്കാൻ മനോഹരമായ ഒരു ഗാനവുമായി എത്തുന്നു നീതാമന. Thank you.
പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുന്നതിനായും പ്രജകളെ കാണുവാനായും ഈ കൊറോണ കാലത്തിലും നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ് മഹാബലി തമ്പുരാൻ. പ്രജകളെല്ലാം മഹാബലിയുടെ വാക്കുകൾ ശ്രവിക്കാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഓണ സന്ദേശം നൽകുന്നതിനായി മഹാബലി തമ്പുരാനെ പേരുകിരി കുടുംബത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. നമ്മുടെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ആഘോഷമാണ് ഓണം. ഓണക്കാലത്തെ നമ്മൾ ആടിയും പാടിയും ഉല്ലാസഭരിതമാക്കും. ഈ വേളയിൽ മനോഹരമായ നൃത്ത ചുവടുകളുമായി ഇതായിരുന്നു ദേവഗംഗ ആൻഡ് അക്ഷര. ഗരേ
പൂവിളിയിൽ കേരളം ഉണരുകയായി ഉത്തിരയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി ഉത്രാട പൂവിളിയിൽ കേരളം ഉണരുകയായി ഉത്തിരയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻ പാർവണവും മധുമയലകരിയിൽ അടിമുടിയുലയുകയായി പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം ഉത്രാട പൂവിളിയിൽ കേരളം ഉണരുകയായി ഉത്തിരയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി ആത്മരാഗ മധുരം മധുരം ഉത്രാട പൂവിളിയിൽ കേരളം ഉണരുകയായി ഉത്തിരയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി വൈസ് പ്രിൻസിപ്പൽ പ്രത്യുപ്നൻ സാറിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. താങ്ക് യു വിന്നി തെരേസ. ഇത്രയും ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ റെൻബദർ ബിജു മാഡൻ പി എച്ച് ഡി, നമ്മുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ബ്രദർ രജീഷ് കറിയ പി എച്ച് ഡി, ഇന്നത്തെ ഈ ഓൺലൈൻ ഓണാഘോഷ പരിപാടിയുടെ മുഖ്യ അതിഥിയായി നമ്മളോടൊപ്പം സമയം പങ്കുചേരാൻ എത്തിച്ചേർന്ന മിസ് മേജോ ജിജു, വൈസ് പ്രിൻസിപ്പൽ മനോജ് സാർ, മനോജ് സാർ, സേവിയർ സാർ, ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട കുട്ടികളെ, അതുപോലെ മേരിഗിരിയിലെ എല്ലാ കുടുംബാംഗങ്ങളെ, പ്രിയ രക്ഷിതാക്കളെ, ഓണം നമുക്കറിയാം ചില ഓർമ്മപ്പെടുത്തലാണ്. നല്ല കാലത്തിൻ്റെ പണ്ടെങ്ങോ കഴിഞ്ഞു പോയ ഒരു നന്മയുള്ള നല്ല കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. നമ്മളെല്ലാവരും കേട്ട് അല്ലെങ്കിൽ പാടിയ ഒരു പാട്ടുണ്ട് അല്ലേ, മാവേലി നാടുവാണിയിടും കാലം എന്ന് പറയുന്ന ഒരു ഓണപ്പാട്ട്. മൂളിപ്പാട്ടായി പോലും പാടാത്ത ഒരു മലയാളി പോലും കേരളത്തിലുണ്ടാകില്ല. ആ പാട്ടിന്റെ വരികൾ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ആ ഒരൊറ്റ വരി മതി എത്ര സമത്വ സുന്ദരമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളാണ് ഓണം അയവിറക്കുന്നത് എന്ന് ഈ മാറിയ ലോകക്രമത്തിൽ അല്ലെ, വ്യത്യസ്തതയുടെ വൈജാത്യത്തിന്റെ വിപരീതത്തിന്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്. പലതിൻ്റെയും പേരിൽ മനുഷ്യർ പരസ്പരം പോരടിക്കുകയും പ്രശ്നങ്ങളും സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും നല്ല ഒരു സങ്കല്പം മലയാളിക്കുണ്ട് എന്നതിൽ നമുക്ക് തീർച്ചയായും അഭിമാനിക്കാം. അപ്പോൾ മാനവരെല്ലാവരെയും ഒന്നുപോലെ കാണുന്ന, കള്ളവും ചതിയും ഒന്നുമില്ലാത്ത, പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന, സന്തോഷം പങ്കിടുന്ന, തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സുള്ള, അതുപോലെ പരസ്പരം ബഹുമാനിക്കുന്ന, സഹോദര്യത്തോടെ സഹവർത്തിക്കുന്ന ഒരു നല്ല സമൂഹം, നല്ലൊരു കൂട്ടായ്മ നമുക്കെല്ലാവർക്കും വളർത്തിയെടുക്കാനാകട്ടെ. അതുപോലെ എല്ലാ നമ്മുടെ മേരിഗിരിയിലെ എല്ലാ കുട്ടികൾക്കും, രക്ഷിതാക്കൾക്കും, അധ്യാപകർക്കും ഹൃദ്യമായ ഒരു ഓണാശംസകൾ നേരുന്നു. താങ്ക് യു. താങ്ക് യു വെരി മച്ച്. താങ്ക് യു സോ മച്ച് സാർ. അടുത്തതായി ഒരു ഗാനം ആരംഭിക്കുന്നതിനായി അനീന പ്രിൻസിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ പൊന്നോണത്തുമ്പി,
താങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറും പൂവയലിൽ. നീ വരൂ വാങ്ങാൻ വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. താങ്ക് യു അനീന ഫോർ ദി ലവ്ലി സോങ്. അടുത്തതായി ഒരു വാദ്യോപകരണമായി ഇതാ നമ്മുടെ മുമ്പിൽ എത്തുന്നു ആദിത് കോൾമൻ. സോറി, ഇറ്റ്സ് അമർ ഫൈസ്. പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുന്നതിനായും പ്രജകളെ കാണുവാനായും ഈ കൊറോണ കാലത്തിലും നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ് മഹാബലി തമ്പുരാൻ. പ്രജകളെല്ലാം മഹാബലിയുടെ വാക്കുകൾ ശ്രവിക്കാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഓണ സന്ദേശം നൽകുന്നതിനായി മഹാബലി തമ്പുരാനെ മേരുകിരി കുടുംബത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. Please carry on. ഈ ആഘോഷവേളയിൽ നമ്മുടെ സ്കൂളിന്റെ അക്കാദമിക് സെക്രട്ടറി ജേവി സാർ നമ്മോടൊപ്പം ഉണ്ട്. സാറിനെ ആശംസകളർപ്പിച്ച് സംസാരിക്കാനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. താങ്ക് യു വിന്നി. ആദരണീയനായ സ്കൂൾ മാനേജർ ബ്രദർ ബിജു മാടൻ സി എസ് ടി, നമ്മളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ റെവറൻഡ് ഡോക്ടർ രജീസ് കരിയ സി എസ് ടി, പ്രിയങ്കരായ വൈസ് പ്രിൻസിപ്പൽസ് മനോജ് സാർ, പ്രത്യുമ്നൻ സാർ പി ടി എ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇന്നത്തെ വിശിഷ്ടാതിഥി ശ്രീമതി നജോ ജിജി,
സെക്ഷൻ ഹെഡ് ജിജോ സാർ, ഡിയർ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പോൾ നമുക്കറിയാം കോവിഡ് കാരണമുണ്ടായ ഈ ദുസ്സഹമായ സാഹചര്യത്തിലും നമ്മളിപ്പോൾ വെർച്വലായിട്ട് ഓൺലൈൻ ആയിട്ട് ഓണം ആഘോഷിക്കുകയാണ്. ഇപ്പോൾ മലയാളികളുടെ കേരളത്തിൻ്റെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ പ്രതീകമായ ഓണം കേരളത്തിൽ മാത്രമല്ല മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഗൃഹാതുരതകളോടെ ആഘോഷിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഉദാത്തമായ ചിന്തകളാണ് നമുക്ക് നൽകുന്നത് എന്ന ഉദാത്തമായ സന്ദേശമാണ് ഓണം നമുക്ക് നൽകുന്നത്. ഇപ്പോൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മനോഹരമായ രീതിയിൽ നമുക്ക് ഇപ്പോൾ ഓണം ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നു. ഇപ്പോൾ ഈ അസ്വസ്ഥതകളുടെ ദുസ്സഹതകളുടെ ഒക്കെ കാർമയങ്ങളിലും ഒരു രജതരേഖ നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ സന്തോഷകരമായ ഓണ ആഘോഷത്തിലെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു അവധിക്കാലവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു. തടസ്സങ്ങളും തകരാറുകളും തട്ടിത്തടഞ്ഞു പോകുന്ന നമ്മുടെ ജീവിതത്തിൽ ഓണം ഓർമ്മകളുടെ ഒരു വസന്തകാലമാണ്. മേഖലയിലെ ഓരോ ഓണക്കാലവും നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. താരമേന്തിയ കേരളീയ വനിതകളും ഓണസദ്യയുടെ രുചിക്കൂട്ടും പുലികളിയുടെ ഉത്സാഹവും നിറഞ്ഞ ഒരു ഓണക്കാലം നമുക്ക് ഉണ്ടായിരുന്നു. ഇന്ന് ആ ഓണക്കാലം നമ്മുടെ വീടുകളിൽ ഇരുന്ന് ആഘോഷിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഉള്ളത്. എങ്കിലും നമ്മുടെ മനസ്സ് ഇപ്പോഴും മേരുകിരിയുടെ അങ്കണത്തിലാണ്. ഈ ഓർമ്മകളിലൂടെ ഓണത്തിലേക്ക്, ഗൃഹാചരത്തിൽ നിറഞ്ഞ ഓർമ്മകളിലേക്ക് നമ്മെ നമുക്കൊന്ന് എത്തി നോക്കാം. മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് കണ്ണിനും കാതിനും ഇമ്പം പകരുന്ന മനോഹരമായ ഒരു ഓണവിരുന്നിന് നമ്മൾ സാക്ഷ്യം വഹിച്ചല്ലോ. അടുത്തതായി ഈ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ആഷൽ വിൻസെന്റിനെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. വളരെ നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു നമുക്കിപ്പോൾ നടന്നത്. അറിയാലോ, എല്ലാ വർഷവും നമ്മൾ ഓണത്തിന് ഒരുമിച്ച് കൂടി ഒത്തിരി പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്. ഓണപ്പൂക്കളം, ഓണക്കളികൾ, വടംവലി, ഓണത്തപ്പൻ, ഇതൊക്കെ നമുക്ക് ഒത്തിരി മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഓൺലൈനായിട്ട് ഓണപ്പരിപാടി നടത്താൻ ഒരവസരമുണ്ടായി. ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകുക എന്നത് തന്നെ നമ്മെ സംബന്ധിച്ച് ഒരു ഭാഗ്യമാണ്. കാരണം വെർച്വലി നമ്മൾ ഫിസിക്കലി അല്ലെങ്കിൽ കൂടി നമ്മുടെ ഓണത്തിൻ്റെ സന്തോഷവും അതിൻ്റെ ഒരു
ഒത്തൊരുമയുടെ അനുഭവവും എല്ലാം നമുക്ക് തരുന്നത് ഇതേപോലുള്ള വെർച്വൽ ആയിട്ടുള്ളതാണെങ്കിൽ കൂടി ഇങ്ങനെയൊരു കൂട്ടായ്മ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന നമ്മുടെ പ്രിയങ്കരരായ പ്രിൻസിപ്പൽ റവറൻ ബ്രദർ റിജീസ് കരിയ സി എസ് ടി, മാനേജർ റവറൻ ബ്രദർ ബിജു മാടൻ സി എസ് ടി, പി ടി എ പ്രസിഡന്റ് ഡോക്ടർ മനു ജോസഫ്, വൈസ് പ്രിൻസിപ്പൽസ് മിസ്റ്റർ മനോജ് കുര്യാക്കോസ് സാർ, മിസ്റ്റർ പ്രത്യുപ്നൻ സാർ, അക്കാഡമിക് സെക്രട്ടറി മിസ്റ്റർ സേവ്യ സാർ, ഇവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ സ്കൂളിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി നമ്മുടെ പ്രധാന അതിഥി ശ്രീമതി മെജോ ജിജോ ഇവിടെ വന്ന് നമ്മുടെ ഈ ഓണാഘോഷം ഗംഭീരമായി തീർത്തതിന് ഈ സ്കൂളിൻ്റെ പേരിൽ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ വിജയത്തിന് അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച് ഈ പരിപാടിയെ മനോഹരമാക്കി തീർത്ത കൂട്ടുകാർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. എന്തൊക്കെയായാലും ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ വച്ചിട്ട് നിങ്ങളാരും വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊരു വിജയകരമാകുകയില്ലായിരുന്നു. അപ്പം നിങ്ങൾ ഓരോരുത്തരും വന്ന് നിങ്ങളുടെ സമയം ഇവിടെ ചിലവഴിച്ചു, നമുക്കൊരുമിച്ച് ഈ പ്രോഗ്രാം ഉത്സാഹപൂർണമാക്കാൻ സാധിച്ചു. ഇതിനുവേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സ്നേഹത്തോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി. ഈ ഓണാഘോഷ പരിപാടിയുടെ സമാപനത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ആഘോഷങ്ങൾക്ക് തിരിച്ചുവരുന്ന ഈ വേളയിൽ സ്കൂളാന്തത്തിനായി റോബിക റോസ് ജോയി ക്ഷണിക്കുന്നു. മേരി കിരി അൽമ മാറ്റർ ഹേ ലോങ് വൺ ലോങ് എവർ മേരി ഗിരി ഫ്ലെയിം ലോങ് റൈസ് എവർ ലോങ് ലിവ് ബ്ലെസ്സസ്. You are the home out of our home, you give wish and mission. You are the mother cradle for rainbow, the stars to lead our life long. Shape our hands, meri giri, meri giri, form our hearts. Meri giri, mold our heads. Meri giri, we grow, we live from you alone. We grow, we live from you alone. Meri giri, alma mater, hey long burn long ever. Meri giri, flame long, rise ever long live blesses. You are the joy, we grow in the truth. Step in light and peace. You are the path, paving the grace, the lighthouse must still go. Bless our teachers, meri giri, bless our classmates, meri giri, bless our future, meri giri. Thank you, hail you, salute to you. Thank you, hail you, salute to you. Congratulations and thank you very much. ഉത്സാഹപൂർവം ഈ ഓണത്തിൽ പങ്കുകൊള്ളുമ്പോൾ മഹാബലി തമ്പുരാന്റെ സുന്ദരമായ നാട് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. കള്ളവും ചതിയും ഇല്ലാത്ത മാവേലി നാട് നമുക്ക് വീണ്ടും സൃഷ്ടിക്കാം. നന്ദി, നമസ്കാരം. Okay, children, congratulations. Okay, thank you very much. Thank you, teachers. Manoj sir, thank you very much. Pradyumna sir. Happy Onam to everyone. Happy Onam. Okay, happy Onam. Happy Onam. Happy Onam. Thank you, brother. Pole Vinni nannayi cheythu ellarum ulle pole thanne ungalum diya vasathil pathi valare nalla oru detailed aayittulla oru summary thannu ente mithine pathi. എല്ലാവർക്കും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻ. മാവേലിക്ക് ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻ. അതുപോലെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്ന നമ്മുടെ ജിജി മെജോ മാഡം, നമുക്ക് അറിയാം വളരെ നല്ലൊരു മെസ്സേജാണ്, നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് തന്നു.
നമ്മുടെ പ്രിൻസിപ്പൽ ബ്രദറും മാനേജർ ബ്രദറും രണ്ടുപേരും ട്രാവലിംഗ് ആയിരുന്നു. എങ്കിലും ഈ ഓണാഘോഷത്തിന് യാതൊരു കുറവും വരുത്താതെ നല്ല രീതി. അപ്പൊ എല്ലാവർക്കും കൺഗ്രാചുലേഷൻസ് ഒരിക്കൽ കൂടി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം. ഓക്കെ, താങ്ക് യു സാർ. Thank you, sir. Thank you, sir. Thank you, sir. Thank you, sir.